തുമ്മിയാൽ എന്ത് ചെയ്യണം എന്നുള്ള വിഷയത്തിൽ നിരവധി ഹദീസുകൾ വന്നിട്ടുണ്ട്. അൽഹംദുലില്ലാഹ് പറയണം, ആ പറഞ്ഞ ആൾക്ക് വേണ്ടിയിട്ട് റഹ്മത്തുള്ള എന്നുള്ളത് പറയണം. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട കുറെ കാര്യങ്ങൾ വേറെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ നമ്മൾ സൂചിപ്പിക്കുന്നത് ഈ ഒരൊറ്റ പോയിന്റാണ്. നിസ്കാരത്തിൽ ഒരാൾ തുമ്മി, അയാൾ അൽഹംദുലില്ലാഹ് പറയണം. ഇനി അൽഹംദുലില്ലാഹ് പറഞ്ഞാൽ അയാൾക്ക് വേണ്ടി തശ്മീത്ത് നടത്തണോ, അതായത് റഹ്മത്തുള്ള എന്നുള്ളത് പറയേണ്ടതുണ്ടോ? ഈ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. അത് പാടില്ല എന്ന് പറഞ്ഞ ആളുകളുണ്ട്. എന്നാൽ അഭിപ്രായത്തിന് തെളിവില്ല. നമസ്കാരത്തിൽ തന്നെ ഒരാൾ തുമ്മിയാൽ അയാൾക്ക് അൽഹംദുലില്ലാഹ് എന്നുള്ളത് പറയാം. അങ്ങനെ അൽഹംദുലില്ലാഹ് എന്നുള്ളത് പറഞ്ഞാൽ റഹ്മത്തുള്ള എന്നുള്ളത് പറയാൻ പാടില്ല. അൽഹംദുലില്ലാഹ് എന്നുള്ളത് ഒരാൾക്ക് പറയാം. ഒരാൾ നിസ്കാരത്തിൽ തുമ്മിയാൽ ഒരാൾക്ക് അൽഹംദുലില്ലാഹ് എന്നുള്ളത് പറയാം. അതിന്റെ തെളിവുകൾ 3 രൂപത്തിലുള്ള തെളിവുകളാണ് ആ വിഷയത്തിൽ വന്നിട്ടുള്ളത്. ഒന്ന്, നിങ്ങൾ തുമ്മിക്കഴിഞ്ഞാൽ അൽഹംദുലില്ലാഹ് എന്ന് പറയണം എന്നുള്ള ഹദീസ്, അത് ആമായിട്ട് വന്നിട്ടുള്ള ഹദീസാണ്. അപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞില്ല, ഇജ്തിഹാദിന്റെ ഷർത്ത് പറഞ്ഞപ്പോൾ അത് ആമായിട്ട് വന്നിട്ടുള്ള ഹദീസുകളാണ്. രണ്ടാമത്തെ തെളിവ്, ആ വിഷയത്തിൽ പ്രത്യേകമായ ഹദീസുകൾ തന്നെ വന്നിട്ടുണ്ട്. നിസ്കാരത്തിൽ തുമ്മി അങ്ങനെ അൽഹംദുലില്ലാഹ് പറഞ്ഞു എന്ന് പറയുന്ന ഹദീസുകൾ തന്നെ വന്നിട്ടുണ്ട്. മൂന്നാമത് ആ വിഷയത്തിൽ വന്നിട്ടുള്ള തെളിവ്, നിസ്കാരം എന്നുള്ളത് എന്താണ്? ദിക്റുകളാണ്, തക്ബീറാണ്, ഖിറാഅത്താണ്. ആ ദിക്റിൽ പെടുന്നത് അൽഹംദുലില്ലാഹ് എന്നുള്ളത്. ഈ രൂപത്തിലുള്ള 3 തെളിവുകളാണ് ഈ വിഷയത്തിൽ വന്നിട്ടുള്ളത്. ഇനി അതിൽ ഒന്നാമത്തെ തെളിവ് നമ്മൾ പറഞ്ഞു, ആമായിട്ടുള്ള തെളിവ്. ആമായിട്ടുള്ള തെളിവ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വന്നിട്ടുള്ള ഹദീസ്, ഇദാ അതസ അഹദുക്കും ഫല്യഖുൽ അൽഹംദുലില്ലാഹ്, സ്വഹീഹായിട്ടുള്ള ഹദീസ്. നിങ്ങൾ ഒരാൾ തുമ്മിയാൽ അവൻ എന്ത് പറയട്ടെ? അൽഹംദുലില്ലാഹ് എന്നുള്ളത് പറയട്ടെ. ഇത് ആമായിട്ടുള്ള ഒരു പ്രയോഗമാണ്. നിസ്കാരത്തിലാണെങ്കിലും അല്ലെങ്കിലും എന്ത് പറയണം? അൽഹംദുലില്ലാഹ് എന്നുള്ളത് പറയണം. അല്ലെങ്കിൽ അതിനെതിരായിട്ടുള്ള വേറെ തെളിവാണ്. നിസ്കാരത്തിൽ മാത്രം പാടില്ല എന്ന് ഈ പറഞ്ഞത്, അതായത് തുമ്മിയാൽ അൽഹംദുലില്ലാഹ് എന്ന് പറയണം. അത് നിസ്കാരത്തിൽ പാടില്ല എന്നുള്ളതിന്റെ വേറെ തെളിവുകൾ വേണം. ആ തെളിവില്ലാത്തിടത്തോളം അതെന്താണ്? ആമായിട്ടുള്ള തെളിവ് അത് നിസ്കാരത്തിലും ബാധകമാവും. അപ്പൊ അങ്ങനെ വന്നിട്ടുള്ള ഹദീസുകൾ ഒന്നാമത്തെ തെളിവ്. അപ്പൊ അതിൽ പറഞ്ഞ എന്താ? തുമ്മിയാൽ അൽഹംദുലില്ലാഹ് പറയണം. രണ്ടാമത്, ഈ വിഷയത്തിൽ വന്നിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള തെളിവ് തന്നെ വന്നിട്ടുള്ളത് രണ്ടാമത്തത് റിഫാഅത്ത് ഇബ്നു റാഫി റളിയല്ലാഹു തആല അൻഹു പറയുന്നതാണ് സംഭവം. അദ്ദേഹം പറയുന്നു, സ്വല്ലൈതു ഖൽഫ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നിൽ നിസ്കരിച്ചു. ഫഅതസ്തു, ഞാൻ തുമ്മി. ഫഖുൽതു അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി മുബാറകൻ അലൈഹി കമാ യുഹിബ്ബു റബ്ബുനാ വയർലാ. ഇത്രയാണ് പറഞ്ഞത്. ആര്? റിഫാഅത്ത് ഇബ്നു റാഫി റളിയല്ലാഹു തആല. എന്താ പറഞ്ഞത്? തുമ്മി, ഞാൻ തുമ്മി. തുമ്മിയപ്പോ ഞാൻ പറഞ്ഞെന്താ? അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി മുബാറകൻ അലൈഹി കമാ യുഹിബ്ബു റബ്ബുനാ വയർലാ. നിസ്കാരത്തിൽ പറഞ്ഞു എന്നാ പറഞ്ഞു. ഇതാണ് അതിന്റെ രണ്ടാമത്തെ തെളിവ്. ആ ഹദീസിന്റെ ബാക്കി ഭാഗത്ത് അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരം കഴിഞ്ഞപ്പോ ചോദിച്ചു, മലിൽ മുത്തക്കല്ലിം, ആരാണ് ഈ സംസാരിച്ചത് നിസ്കാരത്തില്? ആരാണ് ഈ പറഞ്ഞത്? അങ്ങനെ 3 തവണ ചോദിച്ചു. 3ാമത്തെ തവണ റിഫാഅത്ത് പറഞ്ഞു, അന യാ റസൂലല്ലാഹ്, ഞാനാണ് അങ്ങനെ പറഞ്ഞത്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, കൈഫ ഖുൽത, എങ്ങനെയാണ് ആ പറഞ്ഞത്? ഒന്നുകൂടി പറയാൻ വേണ്ടി പറഞ്ഞു. ഖുൽതു, ഞാൻ പറഞ്ഞു, അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി മുബാറകൻ അലൈഹി കമാ യുഹിബ്ബു റബ്ബുനാ വയർലാ. പറഞ്ഞെടുത്തു. ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വല്ലദി നഫ്സി ബിയദിഹി ലഖദ് ഇബ്തദർഹാ ബിൽഅത്തുൻ വസലാസൂന മലക്കൻ അയ്യുഹും യസ്അദു ബിഹാ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. 30-ലധികം മലക്കുകൾ അത് ആര് അള്ളാഹുവിന്റെ അടുത്തേക്ക് ആദ്യം കൊണ്ടുപോകും? വേറെ ചില റിവായത്തുകളിൽ കാണാം, ആദ്യം അത് ആര് രേഖപ്പെടുത്തും, അതിനുവേണ്ടി മത്സരിക്കുന്നത് ഞാൻ കണ്ടു എന്നാ പറഞ്ഞത്. ഈ ഹദീസിലുള്ള തെളിവെന്താ? റിഫാഅത്ത് തുമ്മി, അൽഹംദുലില്ലാഹ് പറഞ്ഞു. അതിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എതിർത്തിട്ടില്ല. പിന്നെ പറഞ്ഞതെന്താ? അത് രേഖപ്പെടുത്താൻ മലക്കുകൾ മത്സരിക്കുന്നത് കണ്ടു. അതല്ലെങ്കിൽ ആദ്യം അത് അള്ളാഹുവിന്റെ അടുത്ത് ആര് കൊണ്ടുപോയി കൊടുക്കും, അതിൽ മലക്കുകൾ മത്സരിക്കുന്നു എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പൊ ആ തുമ്മിയത് പാടില്ല, അത് ശരിയല്ല, നിസ്കാരമാണ്, നിസ്കാരത്തിൽ തുമ്മിയാൽ അൽഹംദുലില്ലാഹ് അങ്ങനെ പറയാൻ പാടില്ല എന്നുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല. അത് തെറ്റായിരുന്നെങ്കിൽ അവിടെ അത് പഠിപ്പിക്കപ്പെടുമായിരുന്നു. ഈ ഹദീസ് തിർമിദി ധരിച്ചിട്ടുണ്ട്, നസായി ധരിച്ചിട്ടുണ്ട്, വേറെ പല പദങ്ങളിലൂടെയും ഈ ഹദീസുകൾ വേറെ വ്യത്യസ്തമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് 2. മൂന്നാമത്തെ ഹദീസ്, മുആവിയത്ത് ഇബ്നുൽ ഹക്കം അസ്-സുലമി റളിയല്ലാഹു തആല അൻഹു, അദ്ദേഹം പറഞ്ഞു, ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ നിസ്കരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ഇത് അതസ റജുലുൻ മിനൽ ഖൗമി, ഒരാൾ തുമ്മി. ഫഖുൽതു, ഞാൻ പറഞ്ഞു, യർഹമുക്കല്ലാഹ് എന്ന് പറഞ്ഞു. വേറൊരാൾ തുമ്മി,
അപ്പൊ മുആവിയത്ത് ബിൻ ഹക്കം സുലൈമി റളിയല്ലാഹു അൻഹു ഇർഹമുക്കല്ലാഹ് എന്ന് പറഞ്ഞു നിസ്കാരത്തില്. അങ്ങനെ വേറെല്ലോലൊക്കെ എന്നെ നോക്കി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ ഹദീസിന്റെ ബാക്കി ഭാഗത്ത് വരുന്നത്. അങ്ങനെ ആ ഹദീസിന്റെ അവസാന ഭാഗത്ത് കാണാം, നിസ്കാരം കഴിഞ്ഞതിന് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തു, ഇന്ന ഹാദിഹി സ്വലാത്ത ലാ യസ്ലുഹു ഫീഹാ ഷൈഉൻ മിൻ കലാമിൻ നാസി. നിസ്കാരം എന്നുള്ളത് ജനങ്ങളുടെ സംസാരങ്ങളൊന്നും അതിൽ ശരിയാവില്ല. കാരണം ഇന്നമാ ഹുവ തസ്ബീഹ് വ തക്ബീർ വ ഖിറാഅത്തുൽ ഖുർആൻ. നിസ്കാരം എന്നുള്ളത് അതിലുള്ളത് എന്താണ്? അതിൽ തസ്ബീഹുകളാണ്, തക്ബീറുകളാണ്, ഖിറാഅത്തുൽ ഖുർആൻ. ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്തിനാണ് എതിർത്തത്? ഇർഹമുക്കല്ലാഹ് എന്ന് പറഞ്ഞതിന്. എന്നിട്ട് പറഞ്ഞു കൊടുത്തു. കാരണം എന്താണ്? ഇർഹമുക്കല്ലാഹ് എന്നുള്ളത് കലാമു ബനി ആദം അല്ലെങ്കിൽ കലാമുന്നാസ്, അത് ജനങ്ങളുടെ സംസാരമാണ്. അത് നിസ്കാരത്തിൽ പറ്റൂല. അത് നിസ്കാരത്തിൽ പറ്റൂല. ഇർഹമുക്കല്ലാഹ് എന്നുള്ളത് നമ്മൾ മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യണം, അള്ളാഹു നിനക്ക് റഹ്മത്ത് ചെയ്യട്ടെ. അത് ജനങ്ങളുടെ സംസാരമാണ്. അതുകൊണ്ടാണ് അത് പറയാൻ പാടില്ല എന്ന് പറഞ്ഞത്. എന്നാൽ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞതിനെ എതിർത്തോ? അതിനെ എതിർത്തിട്ടില്ല. ഇത് ഇമാം മുസ്ലിമിന്റെ റിപ്പോർട്ടാണ്. അതിനെ എതിർത്തിട്ടില്ല. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞതിനെ എതിർത്തിട്ടില്ല. ഇർഹമുക്കല്ലാഹ് എന്ന് പറഞ്ഞതിനെ എതിർത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞെടുത്തു നിസ്കാരം അതിലുള്ളത് എന്താണ്? തസ്ബീഹും തക്ബീറും ഖിറാഅത്തൊക്കെയാണ്. അപ്പൊ ആ ദിക്റിൽ പെടുന്നതാണ് ഇത് അൽഹംദുലില്ലാ എന്നുള്ളത്. അത് ആ ദിക്റിൽ പെടും. ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, അമ്മൽ ആതിസു ഫി സ്വലാത്തി ഫയുസ്തഹബു ലഹു അൻ യഹ്മദല്ലാഹ സിർറൻ. അവൻ നിസ്കാരത്തിൽ ഒരാൾ തുമ്മിയാൽ അവന് മുസ്തഹബാണ് എന്ത്? രഹസ്യമായിട്ട് അള്ളാഹുവിന് ഹംദ് പറയുക എന്നുള്ളത്. ഹാദാ മദ്ഹബുന, ഇതാണ് നമ്മുടെ മദ്ഹബ്. വബിഹി കാല മാലിക്കുൻ വഗൈറുഹു, മാലിക്കും അതല്ലാത്തവരും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. വാൻ ഇബ്നു ഉമർ വ നഖൈ വ അഹ്മദ് റളിയല്ലാഹു അൻഹു അന്നഹും യജ്ഹറു ബി. എന്നാൽ ഇബ്നു ഉമർ, ഇമാം നഖൈ റഹ്മത്തുള്ളാഹി അലൈഹി, അഹ്മദ് വരൊക്കെ പറഞ്ഞിട്ടുള്ളത് എന്താ വെച്ചാൽ ഉറക്കെ പറയാം അൽഹംദുലില്ലാ എന്നുള്ളതാണ് അവർ പറഞ്ഞിട്ടുള്ളത്, ജഹറാക്കാം എന്നുള്ളത്. വൽ അവ്വൽ അദ്ഹർ, ഇമാം നവവി പറയുന്നത് എന്താ വെച്ചാൽ രഹസ്യമായിട്ട് അൽഹംദുലില്ലാ എന്നുള്ളത് രഹസ്യമായിട്ട് പറയുന്നതാണ് അദ്ഹറായിട്ട് ഉള്ള അഭിപ്രായം. കാരണം അന്നഹു ദിക്റുൻ, കാരണം അത് ദിക്റാണല്ലോ. വസുന്നത്തു ഫിൽ അദ്കാരി ഫി സ്വലാത്തി അൽ ഇസ്റാർ, ദിക്റുകൾ നിസ്കാരത്തിൽ ചെല്ലേണ്ട രീതി എന്താണ്? അത് രഹസ്യമായിട്ട് ചെയ്യുക എന്നുള്ളതാണല്ലോ. അപ്പൊ അൽഹംദുലില്ലാ എന്നുള്ളത് ഒരു ദിക്റാണ്. അപ്പൊ നിസ്കാരത്തിലുള്ള ദിക്റുകളൊക്കെ രഹസ്യമായിട്ടാണല്ലോ ചെയ്യേണ്ടത്. ഇല്ല മാസ്തസ്ന മിനൽ ഖിറാഅത്തി ഫി ബഅദിഹാ വ നഹവിഹാ, ഇതുപോലെ ചില ഖിറാഅത്തുകൾ അതിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടത് എന്താണ്? ഖിറാഅത്തുകളാണല്ലോ. ഖിറാഅത്തുകൾ അങ്ങനെയുള്ള ചില കാര്യങ്ങൾ ഇമാം നവവി പറയണം. അതല്ലാത്ത ദിക്റുകളൊക്കെ നിസ്കാരത്തിൽ സിറായിട്ടാണ്. അപ്പൊ അതുകൊണ്ട് അൽഹംദുലില്ലാ എന്നുള്ളത് പറയാം, എന്നാൽ അത് രഹസ്യമായിട്ടായിരിക്കണം എന്നുള്ളതാണ് നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത്. അപ്പോ ഇവിടെ ജുംഹൂറിന്റെയും അഭിപ്രായം തന്നെയാണ് അൽഹംദുലില്ലാ എന്നുള്ളത് പറയാം. അത് നാവ് കൊണ്ട് തന്നെ പറയാം, അത് ഉറക്കെ പറയാ. ഉറക്കെ പറയാന്ന് പറയുമ്പോൾ അതിൽ എന്താകരുത്? നബി പറഞ്ഞത് എന്താ വെച്ചാല് നബി അത് രഹസ്യമായിട്ട് പറയണം. ഇനി അത് ഉറക്കെ പറയാന്ന് പറഞ്ഞ ആളുകൾ തന്നെ പറഞ്ഞിട്ടുള്ളത് എന്താ വെച്ചാൽ നിസ്കരിക്കുന്ന ആളുകൾക്ക് തശ്വീഷ് ഉണ്ടാക്കുന്ന കോലത്തിൽ പറയരുത്. ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി, അതേപോലെ തന്നെ ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി, അതേപോലെ ലജ്നത്ത് ദായിമയുടെ ഫത്വ, അവരൊക്കെ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. എന്ത്? ഉറക്കെ പറയാന്നുള്ളത് നമുക്ക് കേൾക്കാൻ പറ്റുന്ന ഒരു രൂപത്തിൽ അൽഹംദുലില്ലാ എന്നുള്ളത് പറയാ. എന്നാൽ അതുകൊണ്ട് എന്താകരുത്? നിസ്കരിക്കുന്ന ബാക്കിയുള്ള ആളുകൾക്ക് തശ്വീഷ്, അവരുടെ നിസ്കാരം കുഴപ്പത്തിലാകരുത്. ആ കോലത്തില് അൽഹംദുലില്ലാ എന്നുള്ളത് പറയരുത്. അപ്പൊ അങ്ങനെ അൽഹംദുലില്ലാ എന്നുള്ളത് പറയാം എന്നുള്ളതാണ് ജുംഹൂറുൽ ഉലമാഇ മിനസ് സ്വഹാബത്തി വത്താബിഈൻ, താബിഈകളിലും സ്വഹാബികളിലും പെട്ട ജുംഹൂറിന്റെയും അഭിപ്രായം എന്നുള്ളത് ലജ്നത്ത് ദായിമ അവരുടെ ഫത്വയിൽ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പൊ മറ്റുള്ള ആളുകളുടെ നിസ്കാരത്തിന് ഫിത്തന ഉണ്ടാക്കാത്ത രൂപത്തിൽ എന്ത് ചെയ്യാം? അൽഹംദുലില്ലാ എന്നുള്ളത് നമുക്ക് പറയാം. ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി വേറൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. ഇത് വേറെ ആളുകൾ കേൾക്കുന്ന കോലത്തിൽ പറഞ്ഞാൽ ഒന്നെന്താ വെച്ചാല് രണ്ട് പ്രശ്നങ്ങളാണ് വരും. ഒന്ന്, ജാഹിലീങ്ങളായിട്ടുള്ള ആളുകൾ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും? അവരുറക്കെ റഹ്മുക്കല്ലാഹ് എന്ന് പറയും. അത് ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി പ്രത്യേകം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒന്ന്, മറ്റുള്ള നിസ്കാരത്തെ അത് തശ്വീഷാകും. രണ്ടാമത് ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി പറഞ്ഞെന്താ വെച്ചാല് ഖദ് യഖഉ മിൻ ബഅദിൽ മുസല്ലീന ഇമ്മാ ജഹലൻ വ ഇമ്മാ ഗഫലതൻ. അവരെന്ത് പറയും? ചിലപ്പോൾ വിവരം ഉണ്ടാവില്ല, അല്ലെങ്കിൽ അശ്രദ്ധയിലായിരിക്കും. അവരെന്ത് പറയും? അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ അവർ തശ്മീത്ത് നടത്തും, റഹ്മുക്കല്ലാഹ് എന്ന് പറയും. അപ്പൊ അതുണ്ടാകരുത്. അങ്ങനെ ആകെ നിസ്കാരം ഫിത്നയിലായി പോകുന്ന ഒരു അവസ്ഥ ഇല്ലാതിരിക്കാനാണ് അങ്ങനെ പറഞ്ഞത്. അപ്പൊ എന്താണെങ്കിലും ഇങ്ങനെ ഒരാൾക്ക് നിസ്കാരത്തിൽ തുമ്മിയാൽ എന്ത് പറയാം? അൽഹംദുലില്ലാ എന്നുള്ളത് പറയാം. എന്നാൽ തശ്മീത്ത് പാടില്ല. അതല്ലാത്ത സന്ദർഭം നിസ്കാരത്തിൽ തശ്മീത്ത് പാടില്ല. കാരണം അത് ജനങ്ങളുടെ സംസാരമാണ്. അൽഹംദുലില്ലാ എന്നുള്ളത് നിസ്കാരത്തിലുള്ള ദിക്റാണ്.
അപ്പൊ ആ വിഷയത്തിൽ ധാരാളക്കണക്കിന് വേറെയും പിന്നെ ഫിക്കുകളും മുൻകാലക്കാരായ ഉലമാക്കൾ തന്നെ പറഞ്ഞതും ആധുനികരായ ഉലമാക്കൾ പറഞ്ഞതും കുറെ അതിൽ വന്നിട്ടുണ്ട്. അതൊക്കെ പാടെ നമ്മൾ വിശദീകരിക്കേണ്ട കാര്യമില്ല. തെളിവായിട്ട് നമ്മൾ ഹദീസുകൾ പറഞ്ഞു, അതിന്റെ ഷറഹും പറഞ്ഞു. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ എന്താണ് അൽഹംദുലില്ലാഹ് എന്നുള്ളത് പറയാം. ഇതിന് വിരോധമില്ല എന്നുള്ളതാണ് ആ വിഷയത്തിൽ